നമസ്കാരം. വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വടക്കാഞ്ചേരി ടൗൺ മേഖലയും കാട്ടുപന്നികളെ വിഹാര കേന്ദ്രമാകുന്നു. കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തിയതോടെ ആശങ്കയിലാണ് കർഷകർ. പന്നിത്തടം സെന്ററിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അച്ഛനും മകൾക്കും പരിക്കേറ്റു. നീണ്ടൂർ സ്വദേശി തകിടിയിൽ വീട്ടിൽ ജോർജിനും മകൾ ക്രിസ്റ്റീനയ്ക്കുമാണ് പരിക്കേറ്റത്. ചിറ്റണ്ടയിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ കല്ലെറിഞ്ഞ് തകർത്തു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് സംഭവം നടന്നത്. വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഓണത്തെ വരവേറ്റ് ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വികസനങ്ങളും പ്രവർത്തനങ്ങളും മനസ്സിലാക്കാനായി കേന്ദ്ര സംഘം സന്ദർശനം നടത്തി. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയം സെക്രട്ടറി സുനിൽ കുമാർ ഐ എ എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. വാർത്തകൾ വിശദമായി. വടക്കാഞ്ചേരി ടൗൺ മേഖലയും കാട്ടുപന്നികളുടെ വിഹാര കേന്ദ്രമാകുന്നു. മലയോര മേഖലയിലെ വന്യമൃഗശല്യത്തിൽ നിന്ന് രക്ഷതേടി ടൗൺ മേഖലയിൽ കൃഷിയിറക്കിയ യുവ കർഷകൻ നാസർ മങ്കരയുടെ കൊള്ളിത്തോട്ടം കാട്ടുപന്നികൾ നശിപ്പിച്ചു. കൊള്ളിക്ക് വിപണിയിൽ നല്ല വില ലഭിക്കുമ്പോൾ പാട്ടത്തിനെടുത്ത കൃഷിയിടം കാട്ടുപന്നികൾ നശിപ്പിച്ച മനോവിഷമത്തിലാണ് നാസർ. ഇവിടെ പന്നിശല്യം പേടിച്ചിട്ടാണ് മങ്കരയിലുള്ള കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്ത് വളരെയധികം രൂക്ഷമായ പന്നിശല്യം ഉള്ളതുകൊണ്ട് വടക്കാഞ്ചേരി ടൗണിൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കാഞ്ചേരി ഹൃദയഭാഗത്ത് പന്നി വലസാണ്. ഇപ്പോൾ നമ്മളിവിടെ കൊള്ളിയാണ് കൃഷി ചെയ്തത്. കൊള്ളി കൃഷി ചെയ്തിട്ട് ഇത് 6 മാസം കൊണ്ട് വിളവെടുക്കുന്ന കൃഷിയാണ്. പക്ഷേ 4-5 മാസം ആകുമ്പത്തിനും പന്നി വന്നിട്ട് വിളവെടുത്തു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളിക്കാണെങ്കിൽ വിലയുള്ള സമയമാണ്, ഇനി കുറച്ച് ഭാഗമാണ് ശേഷിച്ചിരിക്കുന്നുള്ളൂ. ഇപ്പോൾ അവിടെ തൊട്ടപ്പുറത്തുള്ള വീടുകളിലും വന്നിട്ടുണ്ട്. ഈ കൂർക്ക നട്ടുണ്ടായിരുന്നു, അതും നാശമാക്കി. അതോടൊപ്പം തന്നെയാണ് പന്നി വടക്കാഞ്ചേരി ഹൃദയഭാഗത്ത് പന്നി താവളാക്കിയിരിക്കുകയാണ്. കർഷകർ ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്ത് കൃഷി ചെയ്യും? പന്നി ശല്യം അതുപോലെ തന്നെ കുരങ്ങ് ശല്യം കർഷകർ ആകെ ബുദ്ധിമുട്ടിലാണ്. വടക്കാഞ്ചേരി ചാലിപ്പാട് റോഡിന് സമീപം 40 സെന്റ് സ്ഥലത്തിൽ കൃഷിയിറക്കിയ കൊള്ളിയും ചേമ്പും ഉൾപ്പെടെയുള്ള കിഴങ്ങുവർഗ്ഗങ്ങൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. 4 മാസം മുൻപ് നട്ട കൃഷി വിളവെടുപ്പിന് ഭാഗമായപ്പോഴാണ് കാട്ടുപന്നികൾ കൃഷിയിടത്തിലെ വിളവെടുപ്പ് നടത്തിയത്. വർഷങ്ങളായി മങ്കര മേഖലയിൽ വാഴ, ചേന, ചേമ്പ്, നെൽകൃഷി തുടങ്ങി വിവിധ കൃഷിയിറക്കി വന്യമൃഗശല്യം രൂക്ഷമായപ്പോഴാണ് നാസർ വടക്കാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് കൃഷിയിൽ പരീക്ഷണം നടത്തിയത്. ഇവിടെയും കാട്ടുപന്നി എത്തിയതോടെ ആശങ്കയിലാണ് കർഷകർ. കാട്ടുപന്നി ശല്യത്തിന് ശാശ്വത പരിഹാരം അധികൃതർ കണ്ടെത്തി കർഷകരുടെയും നാട്ടുകാരുടെയും ആശങ്കകൾ പരിഹരിക്കണമെന്നാണ് കർഷകനായ നാസർ മങ്കര ആവശ്യപ്പെടുന്നത്. സംസ്ഥാനത്ത് യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ബുധനാഴ്ച മുതൽ ഓണപരീക്ഷകൾക്ക് തുടക്കമായി. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ബുധനാഴ്ച മുതൽ ഓണപരീക്ഷ ആരംഭിച്ചു. 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് ഓണപരീക്ഷ നടത്തുന്നത്. 2 വർഷത്തെ ഇടവേളകൾക്ക് ശേഷമാണ് സ്കൂളുകളിൽ ഓണപരീക്ഷ നടത്തുന്നതെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. കോവിഡ് ഭീതിയെ തുടർന്ന് കഴിഞ്ഞ വർഷങ്ങളിൽ ഓണപരീക്ഷ ഒഴിവാക്കുകയായിരുന്നു. ഓഗസ്റ്റ് 24 ആരംഭിച്ച പരീക്ഷ സെപ്റ്റംബർ 1 അവസാനിക്കും. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിലെ ഓണപരീക്ഷകൾ ഓഗസ്റ്റ് 26 ആരംഭിക്കുക. +1 +2 ക്ലാസുകൾക്ക് ഇത്തവണയും പരീക്ഷ നടത്തുന്നില്ല. സെപ്റ്റംബർ 2 ഓണാഘോഷത്തോടെ സ്കൂളുകൾ ഓണാവധിയിലേക്ക് പ്രവേശിക്കും. പന്നിത്തടം സെന്ററിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അച്ഛനും മകൾക്കും പരിക്കേറ്റു. നീന്തൂർ സ്വദേശി തകിടയിൽ ജോർജിനും മകൾ ക്രിസ്റ്റീനയ്ക്കുമാണ് പരിക്കേറ്റത്. കുന്നംകുളത്ത് നിന്ന് വരികയായിരുന്ന കാർ നീന്തൂരിൽ നിന്ന് പന്നിത്തടം കോൺകോർഡ് സ്കൂളിലേക്കും പോവുകയായിരുന്ന സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. +1 വിദ്യാർത്ഥിനിയായ ക്രിസ്റ്റീനയെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് അപകടം നടന്നത്. അപകടത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ജോർജിന്റെ കൈയിലൂടെ കാർ കയറി. വീഴ്ചയിൽ തലയ്ക്കും കൈയിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കാർ അമിത വേഗത്തിലാണ് വന്നിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പരിക്കേറ്റ 2 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ജോർജിനെ ആദ്യം കുന്നംകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലേക്കും മാറ്റി അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയനാക്കി. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കളമെഴുത്തുപാട്ടിന് പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ തുടക്കമായി. 365 ദിവസം നീണ്ടു നിൽക്കുന്ന ദേവീപ്രീതിക്കായി നടത്തുന്ന അനുഷ്ഠാന കളമെഴുത്തുപാട്ടിനാണ് തുടക്കമായത്.
നാടിനും ജനങ്ങളുടെയും നന്മയ്ക്കായി നടത്തുന്ന അനുഷ്ഠാന കലയായ കളമെഴുത്തുപാട്ടിൽ ദാരികവധമാണ് കളമെഴുത്തുപാട്ടിന്റെ പ്രമേയം. വാദ്യഘോഷങ്ങളോടെ ഭഗവതിക്ക് അത്താഴപൂജയ്ക്ക് ശേഷം പാരമ്പര്യ കളമെഴുത്തുപാട്ട് കലാകാരന്മാർ തികച്ചും പ്രകൃതിദത്തമായ നിറങ്ങൾ ഉപയോഗിച്ച് ഭഗവതിയുടെ ചിത്രം വരയ്ക്കുന്നു. തുടർന്ന് കളംപൂജയും കളംപാട്ടും നടത്തുന്നു. 365 ദിവസം നീണ്ടു നിൽക്കുന്ന കളമെഴുത്തുപാട്ടിന് നേതൃത്വം നൽകുന്നത് പാരമ്പര്യ കളമെഴുത്ത് കലാകാരന്മാരായ പനവിൽ കല്ലാറ്റ്, ദേവദാസൻ കുറുപ്പ്, രാമചന്ദ്രക്കുറുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കലാകാരന്മാരാണ് കളമെഴുത്തുപാട്ടിന് നേതൃത്വം നൽകുന്നതെന്ന് ക്ഷേത്രം സെക്രട്ടറി കൃഷ്ണകുമാർ പണിക്കർ പറഞ്ഞു. 1298 ചിങ്ങമാസം 7-ാം തീയതി, 2022 ഓഗസ്റ്റ് മാസം 23-ാം തീയതി മുതൽ 365 ദിവസവും ദാരികവധം പാട്ടുപോലെ തന്നെ ഭഗവതിമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതിലേറെ പ്രാധാന്യമുള്ള, വഴിപാടായി ഏറ്റവും പ്രാധാന്യമുള്ള കളമെഴുത്ത് പാട്ട് ഇന്നിവിടെ സമാരംഭം വയ്ക്കുകയാണ്. പാരമ്പര്യ വാടാലിക്കാവിലെ പാരമ്പര്യമായ ഇത്തരം ചടങ്ങുകൾ നടത്തുന്ന അവകാശികളായ പനവിൽ കല്ലാറ്റയും കുറുപ്പന്മാരും പടിഞ്ഞാറേ കല്ലാറ്റ കുറുപ്പന്മാരുമാണ്. അവർ സംയുക്തമായിട്ടാണ് അവരുടെ കുടുംബങ്ങൾ ഇത്തരം ഒരു ചടങ്ങുകൾ നിർവഹിക്കുന്നത്. ഭഗവതിയുടെ രൂപത്തെ ആത്മാവിൽ ആവാഹിച്ച് അത് തൻ്റെ പാരമ്പര്യത്തിൻ്റെ കരുത്തിലൂടെയും സർഗവൈഭവത്താലും ഭഗവതിമാരുടെ പ്രതിരൂപം. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ പദയാത്ര വിജയിപ്പിക്കുന്നതിനായി വടക്കാഞ്ചേരി മണ്ഡലത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു. DCC സെക്രട്ടറി കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് AS ഹംസ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ജിജോ കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലത്തിൽ നിന്ന് 2100 ആളുകളെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. സംഘാടക സമിതി അംഗങ്ങളായി രക്ഷാധികാരികൾ CA ശങ്കരൻകുട്ടിയും SAA ആസാദ്, പ്രഭാകരൻ കുന്നത്തുള്ളിയും, ചെയർമാൻ AS ഹംസ, ചീഫ് കോർഡിനേറ്റർ TV സണ്ണി, കോർഡിനേറ്റർമാർ ശശിമംഗലം, ബാബുരാജ് കണ്ടേരിയും, മീഡിയ പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ സന്ധ്യ കൊടക്കാലത്തും, കൺവീനർ ശ്രീനേഷ് ശ്രീനിവാസൻ, റിസപ്ഷൻ കമ്മിറ്റിയും ചെയർമാൻ സിന്ധു സുബ്രഹ്മണ്യൻ, കൺവീനർ സൈറ ബാനും, ഉൽപ്പന്നം വിഭവ സമാഹരണം ചെയർമാൻ നാസർ മങ്കര, കൺവീനർ അഗസ്റ്റിൻ ഗതാഗതം, കോർഡിനേഷൻ ചെയർമാൻ ബിജു ഇസ്മായിൽ, കൺവീനർ KK അബൂബക്കർ എന്നിവരടങ്ങുന്ന 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. ഒരു മദരാഷ്ട്ര ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഭരിക്കുന്ന RSS BJP സർക്കാർ. യഥാർത്ഥത്തിൽ ഇന്ത്യൻ മനസ്സുകളിൽ ഉണ്ടായിട്ടില്ലാത്ത കലുഷിതമായ ചിന്തകൾ കുത്തിവെക്കുകയും ഇന്ത്യക്കാരെ വിഭജിക്കുകയും വിഭജിച്ചു ഭരിക്കുക എന്നുള്ള രീതിയിലേക്ക് പോവുകയും ചെയ്യുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെടുത്തിയ പുതിയ ലിസ്റ്റിൽ ജവഹർലാൽ നെഹ്റു ഇല്ല, അത് ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം നെഹ്റു എന്ന് പറയുന്ന ആളെ ഒരു കാലത്തും സഹിക്കാൻ കഴിയാത്ത ആളുകളാണ് RSS. നമുക്കറിയാം ഇന്ത്യ ഒരു മതരാഷ്ട്രമാകേണ്ടതിന് പകരം മതേതര രാജ്യമായി നിലനിൽക്കുന്നതിൻ്റെ ഏക നേതാവും ജവഹർലാൽ നെഹ്റു. അപ്പോൾ ആ നെഹ്റുവിനെ അംഗീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ചരിത്രവുമായി ബന്ധമില്ലാത്ത, ചരിത്രം എന്നേ തിരസ്കരിച്ച കുറേ ആളുകളെ ചരിത്ര പുരുഷന്മാരായി കൊണ്ടുവന്നുകൊണ്ട് ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം മണ്ണോട് മണ്ണടിക്കുകയും ഇന്ത്യ ഉണ്ടാക്കിയതൊക്കെ വിറ്റുതെളിച്ച് ഇന്ത്യയെ പാപ്പരാക്കുകയും ഇന്ത്യയുടെ ഭരണഘടന പോലും മാറ്റി എഴുതി ഇന്ത്യയുടെ പുതിയ കാവി പുതപ്പിക്കുന്ന ഭരണഘടന കൊണ്ടുവരികയും ഈ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് മാത്രം വോട്ടവകാശമുള്ള ഒരു പുതിയ ഭരണഘടന ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ള വലിയ ലക്ഷ്യമിട്ടുകൊണ്ടാണ് BJP. ചിറ്റണ്ടയിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ സാമൂഹ്യ വിരുദ്ധർ കല്ലെറിഞ്ഞ് തകർത്തു. ചിറ്റണ്ട കരിയാമ്പുറത്ത് രഞ്ജിത്തിന്റെ ഓട്ടോറിക്ഷയാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ തകർത്തത്. സ്വന്തം വീട്ടിൽ വാഹന പാർക്കിങ്ങിന് സ്ഥലമില്ലാത്തതിനാൽ അയൽവാസിയായ മലപ്പുറത്ത് ഗോവിന്ദൻകുട്ടിയുടെ വീട്ടിലാണ് ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരുന്നത്. വലിയ കല്ലെടുത്തെറിഞ്ഞ് ഓട്ടോറിക്ഷയുടെ ചില്ലുകൾ തകർക്കുകയായിരുന്നു. പുലർച്ചെ 3 മണിയോടെ വീണ്ടും അക്രമികൾ എത്തിയെങ്കിലും വീട്ടുകാർ പുറത്തു വന്നതോടെ അക്രമികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരി പോലീസും ഫിംഗർ പ്രിന്റ് വിദഗ്ധരായ PR ഷൈനി, KB ഭാഗിനാഥ് എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മുമ്പ് ഓട്ടോറിക്ഷ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി നശിപ്പിക്കാൻ ശ്രമമുണ്ടായപ്പോഴും പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും യാതൊരുവിധ നടപടികളും ഉണ്ടായില്ലെന്ന ആക്ഷേപം ശക്തമാണ്. സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം ശക്തമായിട്ടും പോലീസ് മൗനം പാലിക്കുന്നതാണ് അക്രമികൾക്ക് തുണയാകുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഓ നല്ല ഒരു
മഴയൊന്നുണ്ടായിട്ടില്ല. അപ്പോ സുമേഷിന് ആളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇതിനു മുമ്പും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. അപ്പോ പ്രശാന്തിനെ റത്തായി കണ്ടു. അതിന്റെ പേരിൽ ഇപ്പോ കേസ് എടുക്കണമെന്ന് അപേക്ഷ. വെള്ളർക്കാട് വിവേകസാഗരം യു പി സ്കൂളിൽ സ്നേഹപൂർവം സുപ്രഭാതം പദ്ധതി ആരംഭിച്ചു. സുപ്രഭാതം മേഖലാ കോർഡിനേറ്റർ എം എച്ച് നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. ജംഇയ്യത്തുൽ മുല്ലമിൻ റേഞ്ച് പ്രസിഡന്റ് സിദ്ദിഖ് ബദരി, സെക്രട്ടറി മുസ്തഫ ധാരിനി എന്നിവർ ചേർന്ന് സ്കൂൾ മാനേജർ പ്രതിനിധി പി പി ഹരൻ, ഹെഡ് മാസ്റ്റർ ഡാനിസ് കെ മുരിങ്ങത്തേരി, സ്കൂൾ ലീഡർ എം എസ് മേഘന എന്നിവർക്ക് പത്രം കൈമാറി. അബ്ദുൽ ഹക്കീം ബാക്കവി ആദൂർ, ജുറൈബ് വാഫി, ലേഖകൻ റഷീദ് എരുമപ്പെട്ടി, അധ്യാപകരായ പി ആർ വിജയശ്രീ, പി എസ് ഷബീന, എം ടി അമീർ, എം ഷിജി, കെ എസ് മനീഷ എന്നിവർ പങ്കെടുത്തു. പ്രവാസിയായ ഷറഫുദ്ദീൻ ബാക്കവി ചിറമനങ്ങോടാണ് പത്രം സ്പോൺസർ ചെയ്തത്. ആറങ്ങോട്ടുകരയിൽ പാടവരമ്പത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട വയോധികന്റെ മരണം ഷോക്കേറ്റെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ദേശമംഗലം കള്ളിക്കുന്നത്ത് 56 വയസ്സിലുള്ള വേലായുധനാണ് ഓഗസ്റ്റ് 19 ആറങ്ങോട്ടുകര കിഴക്കുമുറി പാടശേഖരത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. രാത്രി വീട്ടിൽ നിന്ന് പാടശേഖരത്തിലേക്കാണെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാത്രികാലങ്ങളിൽ മീൻ പിടിക്കാൻ പോകുന്ന ആളാണ് മരിച്ച വേലായുധൻ. 2 ദിവസമായിട്ടും കാണാതിരുന്നപ്പോഴാണ് വീട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുന്നത്. കെണിയോ വൈദ്യുതി കടത്തിവിടാനുള്ള വേലിയോ പ്രദേശത്ത് ഉണ്ടാകാതിരുന്നത് സംശയങ്ങൾക്ക് ഇടയാക്കിയില്ല. 2 ദിവസം പിന്നിട്ട മൃതദേഹത്തിൽ നിന്നും ഷോക്കേറ്റ പാടുകൾ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ കണ്ടെത്താനുമായില്ല. ചെറുതുരുത്തി SI പി ബി ബിന്ദുലാലിന്റെ നേതൃത്വത്തിൽ പാടശേഖരത്തിന്റെ ഉടമയെ ചോദ്യം ചെയ്തുവെങ്കിലും മരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന മൊഴികളൊന്നും ലഭിച്ചിട്ടില്ല. ഏതുവിധത്തിൽ ഷോക്കേറ്റുന്ന കാര്യത്തിൽ പോലീസിന് വ്യക്തത കൈവന്നിട്ടില്ല. ഈ പ്രദേശത്തിൽ കാട്ടുപന്നികളെ വേട്ടയാടാൻ വേണ്ടി 110 kV ലൈനിൽ നിന്ന് വൈദ്യുതി എടുത്ത് വേട്ടയാടുന്ന പതിവും നാട്ടുകാർക്കുള്ളതായി പോലീസ് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഓണത്തെ വരവേറ്റ് ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. തളി ക്ഷേത്രവളപ്പിൽ നടന്ന വിളവെടുപ്പ് വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബാബു ഉദ്ഘാടനം ചെയ്തു. കേരള കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും വരവൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹായത്തോടെ തളി ക്ഷേത്ര കമ്മിറ്റി ക്ഷേത്രവളപ്പിൽ 1 ഏക്കറോളം സ്ഥലത്ത് നടപ്പാക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബാബു ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എം സുബ്രഹ്മണ്യൻ മൂസത് അധ്യക്ഷത വഹിച്ചു. വരവൂർ കൃഷി ഓഫീസർ AV വിജിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പ്രീതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹിദായത്തുള്ള, V സക്കീന, PS പ്രദീപ്, VP സജീഷ്, ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി TK ശങ്കരൻ മാസ്റ്റർ, കോർഡിനേറ്റർ CK വിനോദ് എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച തരിശുഭൂമിയെല്ലാം കൃഷിയോഗ്യമാക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലുള്ള ഭൂമിക്കകത്ത് കൂടി കൃഷി ചെയ്തുകൊണ്ട് അതിനോടൊപ്പം നിന്നവരാണ് ഇവരുടെ. അപ്പോൾ തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയും അതിനാവശ്യമായ പ്രവർത്തനങ്ങളിലെല്ലാം വലിയ ജാഗ്രതയോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ ഒരു പ്രത്യേകതയാണ്. തൊഴുപാടം മേഖലയിൽ രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മോഷണം. തൊഴുപാടം കനാൽ റോഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ ബാറ്ററികൾ മോഷ്ടിച്ചതായി പരാതി. ഇന്നലെ രാത്രിയാണ് തൊഴുപാടം കനാൽ റോഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ ബാറ്ററികൾ മോഷ്ടിച്ചത്. തൊഴുപാടം സ്വദേശിയായ അഭയന്റെ പാസഞ്ചർ ഓട്ടോയുടെ ബാറ്ററിയും തൊഴുപാടം സ്വദേശിയായ പ്രകാശൻ എന്നയാളുടെ ഗുഡ്സ് ഓട്ടോയിലെ ബാറ്ററികളുമാണ് മോഷണം പോയത്. പഴയന്നൂർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഞാൻ ഒരു 9:30 വണ്ടി നിർത്തി വീട്ടിൽ വന്നതാണ്. രാവിലെ അതേ മാതിരി ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് എൻ്റെ ഡയറിയൊക്കെ പുറത്ത് കിടക്കുന്നുണ്ട്, എൻ്റെ പേപ്പർ കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ രാവിലെ ഒന്ന് നോക്കുമ്പോൾ വണ്ടിയിൽ ഡയറിയൊക്കെ താഴെ കിടക്കുന്നു, പേപ്പറും പേനയൊക്കെ ആയിട്ട്. പിന്നെ നോക്കിയോ, ഡോർ തുറന്ന് നോക്കിയപ്പോൾ ബാറ്ററി ഇല്ല. അതിന് മുന്നേ പറഞ്ഞു ആ കൂട്ടുകാരൻ്റെ വണ്ടിയിലത്തെയും ബാറ്ററി പോയി എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ച് പറഞ്ഞു. എൻ്റെ വണ്ടി നോക്ക് പറഞ്ഞിട്ടാണ് വന്ന് നോക്കിയത്. അപ്പോൾ എൻ്റെ വണ്ടിയിലും ഇല്ലായിരുന്നു. അത് രാവിലെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു, ഇങ്ങനെ വണ്ടി ബാറ്ററി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതാണ് അവർ അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. കുറച്ച് നേരത്തെ പോലീസ് വന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട്.
വരവൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയിൽ അപാകതയെന്ന പരാതി. ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടികയിൽ അർഹരായവരെ തഴഞ്ഞ് അനർഹരായവർ കയറിക്കൂടിയെന്ന് പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ എം വീരചന്ദ്രൻ ആരോപിച്ചു. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്. പഞ്ചായത്തിൽ 568 കുടുംബങ്ങളാണ് ഭൂമി ഭവനരഹിതരായിട്ടുള്ളവർ. ലൈഫ് മിഷൻ പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ നിന്ന് ദരിദ്രരായ കൂലിപ്പണിക്കാരും അടച്ചുറപ്പില്ലാത്ത ഷീറ്റ് മേഞ്ഞ താൽക്കാലിക കുടിലുകളിൽ താമസിക്കുന്നവരും പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം ക്ലേശഘടകങ്ങളായ രോഗികളും അംഗപരിമിതരും കയറിക്കൂടിയപ്പോഴാണ് പൊതുസമൂഹം പോലും അർഹതയുണ്ടെന്ന് കണ്ടെത്തിയ നിർധന കുടുംബങ്ങൾ പിന്തള്ളപ്പെട്ടത്. ക്ലേശഘടകങ്ങൾ എന്ന മാനദണ്ഡത്തിൽ കയറിക്കൂടിയവരിൽ പലരും സാമാന്യം വാസയോഗ്യമായ ഭവനങ്ങളുള്ളവരാണ്. ഗുരുതര രോഗമുള്ളവരെ പരിഗണിക്കുമ്പോൾ അർഹതയുള്ള കുടുംബങ്ങളെയും പരിഗണിക്കണമെന്ന് എം വീരചന്ദ്രൻ ആവശ്യപ്പെട്ടു. 2020 മുതൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്നതാണ് ഈ ഗുണഭോക്താക്കൾ. വരൂർ പഞ്ചായത്തിലെ ഭവനരഹിതരായിട്ടുള്ള 476 പേരും ഭൂരഹിത ഭവനരഹിതരായിട്ട് 92 പേരും ഉൾപ്പെടെ 568 ഗുണഭോക്താക്കളാണ് മൊത്തത്തിലുള്ളത്. ഈ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ അർഹരായിട്ടുള്ള നിരവധി ആളുകൾ ഈ ലിസ്റ്റിൽ നിന്ന് സീനിയാരിറ്റി പിന്തള്ളപ്പെടുകയാണ്. പല ആളുകളും അസുഖബാധിതരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ അവർ ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ അവർ അപേക്ഷ കൊടുത്ത് കിട്ടുന്നതിൽ സമയം വരുമെങ്കിലും അത് ഉൾക്കൊള്ളാൻ സാങ്കേതികമായ തകരാറുകൾ കമ്പ്യൂട്ടറിലെ ഓപ്ഷനിലാണ് ചെയ്യുന്നതുകൊണ്ട് സെക്രട്ടറിക്കും പരിമിതിയുണ്ട്. ആ പരിമിതി കൊണ്ട് അവരും ആ സംവിധാനത്തിൽ നിന്നും ഈ വീട് കിട്ടുന്ന രീതിയിൽ നിന്ന് അവർ മാറ്റപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് നിരവധി വർഷമായിട്ട് 20 വർഷം ആയിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന നിരവധി പേര്. അവരൊക്കെ ഈ ലിസ്റ്റിൽ നിന്ന് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ലിസ്റ്റിൻ്റെ ഏറ്റവും 200 മുകളിൽ സീനിയാരിറ്റിയിലാണ് അവരൊക്കെ പേര് വന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു മാറ്റം വരണം. ഇതിൽ അർഹതായ ആളുകൾക്ക് ഈ വീട് കിട്ടണം. അവരെ ഈ ലിസ്റ്റിൽ മാറ്റങ്ങൾ വരുത്തി അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് ഈ ആവശ്യപ്പെടാനുള്ളത്. ഈ ആവശ്യം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം വിളിച്ചേർക്കേണ്ടി വന്നത്. ഗുണഭോക്താവിന്റെ സാഹചര്യം നോക്കിയാണ് ഗ്രാമസഭയുടെ പരിഗണന നൽകുന്നത്. എന്നാൽ ഈ ഘടകങ്ങൾ രേഖപ്പെടുത്താനുള്ള ഓപ്ഷനുകൾ ഓൺലൈനിൽ ഇല്ല എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്. ഗ്രാമസഭയുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് അർഹരായവരെ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും രോഗാവസ്ഥയുടെ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാത്തതിനാൽ ഒഴിവാക്കപ്പെട്ടവർക്ക് ഒരു അവസരം കൂടി അനുവദിക്കണമെന്നും സർക്കാർ മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണമെന്നും ആവശ്യപ്പെട്ട് എം വീരചന്ദ്രൻ മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും ലൈഫ് മിഷൻ തൃശൂർ ജില്ലാ കോർഡിനേറ്റർക്കും അപേക്ഷ നൽകി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വികസനങ്ങളും പ്രവർത്തനങ്ങളും മനസ്സിലാക്കാനായി കേന്ദ്ര സംഘം സന്ദർശനം നടത്തി. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയം സെക്രട്ടറി സുനിൽ കുമാർ IAS നേതൃത്വത്തിലുള്ള സംഘമാണ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ സന്ദർശനം നടത്തിയത്. സംസ്ഥാന പഞ്ചായത്ത് ഡയറക്ടർ എച്ച് ദിനേശ് IAS, കില ഡെപ്യൂട്ടി ഡയറക്ടർ PM ഷെഫീഖ്, തൃശൂർ പഞ്ചായത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ K സിദ്ദിഖ് എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പഞ്ചായത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ, വയോജന പാർക്ക്, ജനകീയ ഹോട്ടൽ തുടങ്ങിയ സമസ്ത മേഖലകളും ഭരണസമിതി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി KA അൻസാർ അഹമ്മദ് പദ്ധതി വിശദീകരണവും സംശയങ്ങൾക്കുള്ള മറുപടിയും നൽകി. പഞ്ചായത്തിന്റെ വിവിധ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സംഘം സന്തോഷം പ്രകടിപ്പിക്കുകയും കൂടുതൽ മികവുറ്റ പ്രവർത്തനത്തിന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ഭാവിയിൽ കുടുംബശ്രീ കാന്റീൻ വിപുലീകരിച്ച് സ്കൂളുകളിലേക്കുള്ള ഉച്ചഭക്ഷണവും കാന്റീൻ വഴി വിതരണം ചെയ്യുന്നതിന് നടപടിയുണ്ടാകണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ സമ്പൂർണ്ണ സംതൃപ്തി പ്രകടിപ്പിച്ച അദ്ദേഹം ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന പഞ്ചായത്തി രാജ് യോഗങ്ങളിലെല്ലാം പ്രദർശിപ്പിക്കുന്നതിന് മുള്ളൂർക്കരയുടെ പ്രവർത്തനങ്ങളുടെ ടെലിഫിലിം നിർമ്മിച്ച് സമർപ്പിക്കുന്നതിന് ഭരണസമിതിയോട് നിർദ്ദേശിച്ചു. മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത്, വൈസ് പ്രസിഡന്റ് BK തങ്കപ്പൻ, മറ്റ് അംഗങ്ങൾ, സെക്രട്ടറി KA അൻസാർ അഹമ്മദ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് MH അബ്ദുൽ സലാം, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ ചേർന്ന് കേന്ദ്ര സംഘത്തെ സ്വീകരിച്ചു. And as the director was mentioning, that all
939 out of 942 or so gram panchayats in the state, they have received this ISO certification. That is a very praiseworthy effort. That shows the desire of the panchayats to adhere to certain standards, certain norms. വരവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 1998-99 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ഒരു വട്ടം കൂടി എന്ന പേരിൽ ഒത്തുചേർന്ന സംഗമം അന്നത്തെ പ്രധാന അധ്യാപിക താരാമണി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാവശ്യം ശിക്ഷ തരാറുണ്ട്, കൂടെ നടക്കാൻ അറിയാതെയും ഒന്നുമല്ല. എന്താണ് അങ്ങനെ ചെയ്യാതിരിക്കുന്നത്? നിങ്ങൾ അതിൽ കൂടുതൽ എഴുതലം കാണും. അപ്പൊ നിങ്ങൾ പഠിപ്പിൽ ശ്രദ്ധിക്കില്ല, വേണ്ടാത്ത കാര്യങ്ങൾക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഇത് കൂടും. അതൊന്നും ഇല്ലാതിരിക്കാൻ ഒരു ഒരു ലുമ്പാറ്റിപ്പേടി എന്നുള്ള പോലെയാണ് നിങ്ങളെ ഞാൻ അത്യാവശ്യം ഉപദേശിക്കുകയും അതുപോലെ ശിക്ഷിക്കുകയും ചെയ്ത് 8-ാം ക്ലാസ് വരെയൊക്കെ അടിക്കും. 8-ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ മാർക്കാണ്. ഉപദേശം കൊണ്ടാണ് പിന്നെ ശിക്ഷ പതിവ്. സംഗമം കോർഡിനേറ്റർ ഷഹീർ അലി അധ്യക്ഷത വഹിച്ചു. കൂടാതെ 98-99 ബാച്ചിൽ സ്കൂളുകളിലുണ്ടായിരുന്ന മുഴുവൻ അധ്യാപകരെയും ആദരിച്ചു. അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ആശംസകൾ നിർവഹിച്ചതിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ നടന്നു. നൌഷാദ് അരക്കുളം പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥി സംഗമം വളരെ വ്യത്യസ്തമായി നടത്തിയ ഇവർ സ്നേഹവിരുന്നും നടത്തി. ഇനി ഇന്നത്തെ സ്വർണ വിപണി. സ്വർണ നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RRJ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. സ്വർണ വില വർദ്ധിച്ചു. സ്വർണം ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 4725 രൂപയും പവന് 200 രൂപ കൂടി 37800 രൂപയുമാണ് ഇന്നത്തെ നിരക്ക്. സ്വർണ നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് RRJ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ആനുകൂല്യം RRJ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ, പുത്തൻ പള്ളിക്ക് പിൻവശം, വെള്ളിപ്പങ്ങാടിക്ക് സമീപം, തൃശൂർ. ചരമം. പാഞ്ഞാൾ പൈങ്കുളം കൂടലാറ്റുപുറത്ത് ചിത്രഭാനു നമ്പൂതിരിപ്പാട് നിര്യാതനായി. 70 വയസ്സായിരുന്നു. തിരുവനന്തപുരം ഫൈനാൻസ് കോളേജ് ചിത്രകല മുൻ അധ്യാപകനും രാജാ രവിവർമ്മ സെന്റർ ഓഫ് എക്സലൻസ് ഓണററി ഡയറക്ടറും ഗ്രേറ്റ് പെയിന്റേഴ്സ് ഓഫ് ദി വേൾഡ് എന്ന ലഘുപുസ്തകത്തിന്റെ രചയിതാവുമാണ്. നിലയങ്ങോട്ട് പ്രേമ അന്തർജനം ഭാര്യയാണ്. മകൻ ഋത്വിക്, മരുമകൾ അമൃത കുറൂർ, ഇരുവരും കാനഡയിലാണ്. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് പൈങ്കുളം കൂടലാറ്റുപുറത്ത് വീട്ടിൽ വെച്ച് നടക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. വടക്കാഞ്ചേരി ടൗൺ മേഖലയും കാട്ടുപന്നികളെ വിഹാര കേന്ദ്രമാകുന്നു. കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തിയതോടെ ആശങ്കയിലാണ് കർഷകർ. പന്നിത്തടം സെന്ററിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അച്ഛനും മകൾക്കും പരിക്കേറ്റു. നീണ്ടൂർ സ്വദേശി തകിടിയിൽ വീട്ടിൽ ജോർജിനും മകൾ ക്രിസ്റ്റീനയ്ക്കുമാണ് പരിക്കേറ്റത്. ചിറ്റണ്ടയിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ കല്ലെറിഞ്ഞ് തകർത്തു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് സംഭവം നടന്നത്. വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഓണത്തെ വരവേറ്റ് ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK ബാബു ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വികസനങ്ങളും പ്രവർത്തനങ്ങളും മനസ്സിലാക്കാനായി കേന്ദ്ര സംഘം സന്ദർശനം നടത്തി. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയം സെക്രട്ടറി സുനിൽ കുമാർ IAS നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.